ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. മൃഗങ്ങളുടെയും പക്ഷികളുടെയും കരള് നമ്മുടെ ശരീരത്തിന് ഏറെ ഉത്തമമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ഈ കരളിൻ്റെ രുചി ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കുട്ടികളെല്ലാം ഇത് കഴിപ്പിക്കാൻ വലിയ പാടാണ്. എന്നാൽ ചിലർ വളരെ രുചികരമായിട്ട് ഈ കരൾ തന്നെ തേടി പിടിച്ച് കഴിക്കുകയും ചെയ്യും. കരൾ നമുക്ക് എത്രത്തോളം ആരോഗ്യകരം, ഇതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും, കരൾ നമ്മൾ എത്ര അളവ് കഴിക്കണം എന്നുള്ളതും, കരൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. നമുക്ക് ഇന്ന് ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കരളാണ് എന്ന് പറയാൻ സാധിക്കും. ബീഫിൻ്റെയോ ആടിൻ്റെയോ കോഴിയുടെ എല്ലാം കരളിന് ഈ ഗുണങ്ങളുമുണ്ട്. നമുക്ക് കരളിനകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പ്രോട്ടീനാണ്. ഒരു 90 ഗ്രാം നമ്മൾ വേവിച്ച കരളെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം 24 മുതൽ 25 ഗ്രാം വരെ ക്രൂഡ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിലെ മസിൽ ബിൽഡപ്പിന്, നമ്മുടെ ഹോർമോൺസിൻ്റെ പ്രവർത്തനത്തിനും ഏറ്റവും അധികം സഹായിക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ പോലും നമുക്ക് സമൃദ്ധിയായിട്ട് പ്രോട്ടീൻ കിട്ടുന്ന ഒരു സോഴ്സാണ് ഈ കരൾ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള മിനറൽസാണ്. വൈറ്റമിൻ എയുടെ ഏറ്റവും ഗുഡ് സോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് കരളാണെന്ന് പറയാൻ സാധിക്കും. വൈറ്റമിൻ എ മാത്രമല്ല, ബി കോംപ്ലക്സ് വൈറ്റമിൻ, പ്രത്യേകിച്ച് വൈറ്റമിൻ B12 നമ്മുടെ മസിലുകളുടെ പ്രവർത്തനത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ കോർഡിനേഷനും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ B12. കൂടാതെ വൈറ്റമിൻ സി, സെലീനിയം, ഫോസ്ഫറസ്, മെഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ളവയുടെയും ഉയർന്ന അളവ് ഇറങ്ങിയിട്ടുണ്ട്. കൂടാതെ അയണിൻ്റെ ഏറ്റവും ഉയർന്ന സപ്ലൈ, നിങ്ങൾക്കറിയാം വിളർച്ച തടയുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് അയണാണ്. കൂടാതെ വൈറ്റമിൻ K യുടെ ഏറ്റവും ഉയർന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് കരള് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഈ ന്യൂട്രീഷൻസ് ഒരു ദിവസം എത്ര അളവിലാണ് നമുക്ക് വേണ്ടത്, അത്രയും സപ്ലൈ ചെയ്യുന്നതിന് ഒരു 90 ഗ്രാം, അതായത് ഒരു പ്ലേറ്റ് കരളിന് കഴിവുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരള് നിങ്ങളുടെ ഒരു ഇടയ്ക്കുള്ള ഒരു ഭക്ഷണത്തിൻ്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റണം. എന്തൊക്കെയാണ് കരളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതെന്ന് വിശദീകരിക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, വൈറ്റമിൻ എയുടെ ഒരു റിച്ച് സപ്ലൈ ആണ് കരളിനകത്ത് ഇറങ്ങിയിട്ടുള്ളത്. വൈറ്റമിൻ എ ആണ് നമ്മുടെ കണ്ണുകളുടെ പ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ കണ്ണുകൾക്ക് തിമിരം പോലുള്ള പ്രശ്നങ്ങളെ തടയുന്നതിനും ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം പോലുള്ള പ്രോബ്ലംസിനെ ചെറുക്കുന്നതിനും കഴിവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. കൂടാതെ നമ്മുടെ മുഖത്തിൻ്റെ തിളക്കം നിലനിർത്തുന്നതിന്, നമുക്ക് നമ്മുടെ സ്കിന്ന് കൂടുതൽ ഗ്ലോ ആകുന്നതിന്, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനെല്ലാം വൈറ്റമിൻ എ ആണ് സഹായിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ശരീരത്തിലെ വലിച്ചെടുക്കാവുന്ന ഫോമിൽ അടങ്ങിയിട്ടുള്ളത് കരളിനകത്താണ്. കൂടാതെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് അയൺ. അയണിൻ്റെയും ഫോളേറ്റ്സിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ നമുക്ക് ഒരാൾക്ക് വിളർച്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും മീനും എല്ലാം കഴിക്കാൻ പറയും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ രക്തക്കുറവുണ്ടെന്നിരിക്കട്ടെ, വിളർച്ചയുണ്ടെന്നിരിക്കട്ടെ, ഏറ്റവും പെട്ടെന്ന്, അതായത് ചുരുങ്ങിയ സമയത്തിന് നമുക്ക് രക്തം വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ, ഹീമോഗ്ലോബിൻ വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കേണ്ടത് കരളാണ്. കരളിനകത്ത് അത്രത്തോളം നമ്മുടെ ശരീരത്തിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന അയൺ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ കെ. വൈറ്റമിൻ കെ എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളുടെ ഉറപ്പിനും കാഠിന്യത്തിനും, എല്ലുകളിൽ കൂടുതലായിട്ട് കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കുന്നതിനും ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ്. പലപ്പോഴും വൈറ്റമിൻ കെ കുറയുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഒരു 45 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരും 50 വയസ്സ് കഴിഞ്ഞ മാസമുറ നിൽക്കാറായ സ്ത്രീകളും നിർബന്ധമായിട്ടും കരള് കഴിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള, അതായത് എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങളെ ചെറുക്കുന്നതിന് നമുക്ക് ഈ വൈറ്റമിൻ കെ കൂടിയേ തീരത്തുള്ളൂ. അവരും കരള് നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഇത്രത്തോളം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കരള് നമ്മൾ ഇനി എത്ര അളവിൽ കഴിക്കണം എന്ന് വിശദീകരിക്കാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു പ്ലേറ്റ്, അതായത് ഒരു 90 ഗ്രാം കരള് നിങ്ങൾ കഴിക്കുന്നതാണ് ആരോഗ്യകരം. കാരണം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് ഇതിനകത്ത് നിന്ന് കിട്ടും എന്നുള്ളതാണ് വാസ്തവം. കരൾ ഗുണകരമാണെന്ന് പറയുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള പലവിധ പ്രചരണങ്ങളും നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രചാരം കിട്ടിയിട്ടുള്ള ഒരു അന്ധവിശ്വാസം എന്ന് പറയുന്നത്, കരളിനകത്താണ് ഒരു ജീവിയുടെ ശരീരത്തിലേക്ക് എത്തുന്ന ടോക്സിൻസ്, വിഷാംശങ്ങൾ എത്തി അത് അവിടെ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ കരൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനകത്ത് ഈ വിഷാംശങ്ങൾ എത്തും എന്നുള്ള ഒരു പ്രചരണമുണ്ട്. എന്നാൽ ഇതിൻ്റെ വാസ്തവം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മളും മറ്റു ജീവികളും കഴിക്കുന്ന ഭക്ഷണത്തിൽ അവയുടെ ശരീരത്തിലേക്ക് എത്തുന്ന ടോക്സിനുകൾ, വിഷാംശം നിർവീര്യമാക്കുന്നത് കരളാണ്, സത്യമാണ്. പക്ഷേ
കരളിനകത്ത് ഒരിക്കലും ഇത്തരത്തിൽ വിഷാംശങ്ങൾ സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല. വിഷാംശങ്ങൾ ഏറ്റവും കൂടുതൽ സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് കോശങ്ങൾക്കകത്താണ്, ഫാറ്റ് സെൽസിനകത്താണ് ഇത്തരത്തിലുള്ള ടോക്സിൻസ് കൂടുതൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ കരൾ സേഫാണ്, നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി കരൾ കൊച്ചുകുട്ടികൾക്ക് പോലും കൊടുക്കാവുന്നതാണ്. ഇനി കരൾ എങ്ങനെ പാകം ചെയ്ത് കഴിക്കാമെന്ന് വിശദീകരിക്കാം. പലരും ചെയ്യുന്നത് കരളിനകത്ത് ഒരുപാട് മസാലയൊക്കെ ഇട്ട് എണ്ണയിൽ വറുത്ത് കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കഴിക്കുന്നതിനേക്കാൾ ശരീരത്തിന് ഏറ്റവും നല്ലത് ഇത് വെള്ളത്തിൽ പുഴുങ്ങിയിട്ട്, അതായത് നമ്മൾ സാധാരണ കരൾ കറി വെച്ച് കഴിക്കത്തില്ലേ, വെള്ളത്തിൽ വേവിച്ച് കഴിക്കുന്ന ഒരു രീതിയാണ് നല്ലത്. അധികം മസാലകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അല്ലാതെ നമ്മൾ നോർമലി കഴിച്ചു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വേവിച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റും. നട്സിനകത്ത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ പാകം ചെയ്യുന്ന ഇത് ചെറിയ പേസ്റ്റ് ഫോമിൽ നമ്മൾ ഈ കരളിനെ അരച്ചതിന് ശേഷം അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ചേർത്ത് നൽകുക. അതും ഒരു നമുക്കൊരു 1.5-2 വയസ്സുള്ള കുട്ടികൾ മുതൽ അവർക്ക് ചെറിയ അളവിൽ കരൾ നൽകി തുടങ്ങുക നല്ലതാണ്. നല്ല പ്രോട്ടീൻ്റെയും ഈ ഒരു സോഴ്സിൻ്റെയും ഒരു ലഭ്യത കുട്ടികൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇനി നമുക്ക് കരൾ കഴിക്കാൻ പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വിശദീകരിക്കാം. ഒന്നാമത്തത്, നിങ്ങൾക്ക് അമിതമായിട്ട് കൊളസ്ട്രോളിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ കരളിൻ്റെ ഉപയോഗം കുറയ്ക്കണം. മലയാളികളിൽ പൊതുവേ കാണുന്ന ഒരു രീതിയുണ്ട്, അതായത് ഈ ശരീരത്തിൽ തന്നെ ഫാറ്റിൻ്റെ ഹൈപ്പർ റെസ്പോണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് അല്പം തന്നെ കൊഴുപ്പ് കഴിച്ചാലോ മധുരം അല്പം കഴിച്ചാലോ വളരെ പെട്ടെന്ന് കൊളസ്ട്രോൾ ഉയരുന്ന ടെൻഡൻസി ഉള്ള പലർക്കും ഇത് ജനിതക ഘടനകളിലുള്ള വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത്തരക്കാർ ഒരുപക്ഷെ ഈ നമ്മൾ ഈ കരൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർക്ക് കൊളസ്ട്രോൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ കരളിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ടാമത്തത്, ഇത് കഴിക്കുന്ന സമയത്ത് ശരിയായിട്ട് വ്യായാമം ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഉയർന്ന അളവിൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, മറ്റ് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശരിയായിട്ട് വ്യായാമം ചെയ്തില്ല എങ്കിൽ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടാൻ കാരണമാകും. കാരണം കരൾ എന്ന് പറയുന്നത് ഓർഗൻ മീറ്റാണ്. ഓർഗൻ മീറ്റ് നിങ്ങൾ കൂടുതൽ എടുത്തിട്ട് വ്യായാമം ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് ഉയരാനുള്ള സാധ്യത ഏറെയാണ്. മൂന്നാമത്തത്, കരൾ കഴിക്കുന്ന സമയത്ത് ധാരാളം വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. കാരണം കരളിനകത്ത് ഞാൻ പറഞ്ഞില്ല പ്രോട്ടീൻസ് ആണ് ഡയറക്റ്റായിട്ട് എത്തുന്നത്. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് ഇത് പ്രോസസ്സ് ചെയ്തിട്ട് യൂറിയ എല്ലാം ധാരാളം ഉണ്ടാകും. ഇത് ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നതിന് നിങ്ങൾ നിർബന്ധമായിട്ടും വെള്ളം ഒരു ദിവസം ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നാലാമത്തെ കാര്യം, കരൾ ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് കരുതിയിട്ട് ഉയർന്ന അളവിൽ ഇവ ഉപയോഗിക്കാൻ പാടില്ല. ആരോഗ്യമുള്ള പൂർണ്ണ വളർച്ചയെത്തിയ ഒരാൾ മാക്സിമം എടുക്കാൻ പറ്റുന്നത് 90 ഗ്രാം ഒരു ചെറിയ പ്ലേറ്റ് കരൾ മാത്രമാണ്. അതിൽ കൂടുതൽ കഴിക്കുന്നത് ആരോഗ്യകരമാണെന്ന് പറയാൻ പറ്റത്തില്ല. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇവ കഴിച്ചാൽ മതിയാവും. എന്തായാലും ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണത്തിന്റെ ഗുണവിശേഷങ്ങൾ ഇത് കഴിക്കേണ്ട രീതിയും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കരളിനെ കുറിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ കുടുംബങ്ങളും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ കുട്ടികളെയെല്ലാം ചെറുപ്പം മുതൽ തന്നെ ഈ കരൾ ശീലിപ്പിക്കുന്നത് അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള പലവിധ ന്യൂട്രീഷ്യൽ ഡെഫിഷ്യൻസിയും മറികടക്കാനായിട്ട് സഹായിക്കുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.